ചെറിയ ജലദോഷവും ഒച്ചയടപ്പും ചുമയുമായിട്ടൊക്കെ കണ്ടുവരുന്ന വൈറൽ അണുബാധയുടെ ഭാഗമായി അതിനുശേഷം കുറേയധികം ദിവസം ചുമ മാറാതെ നിൽക്കുന്നതായിട്ട് ഇപ്പോൾ കാണാറുണ്ട്. ഇത്തരത്തിലുള്ള രോഗികൾക്ക് പെട്ടെന്ന് ചുമ മാറാൻ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യേണ്ടത്? പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് തൊണ്ട വരണ്ടു പോവാതിരിക്കാൻ ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളത് തന്നെയാണ്. ഇതോടൊപ്പം തന്നെ ഒച്ചയടപ്പുള്ള സമയത്ത് അനാവശ്യമായിട്ട് അധികം സംസാരിക്കാതിരിക്കുക. വോക്കൽ ഫോൾഡിനൊന്ന് റെസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഒരു 5-6 ദിവസം കൊണ്ട് ശബ്ദം തനിയെ ശരിയാവും. പിന്നെ തൊണ്ടയിൽ ആസിഡ് റിഫ്ലക്സും പിന്നെ കട്ടിയുള്ള കഫവുമൊക്കെ വരുന്നത് കൊണ്ടാണ് ചുമ ഇങ്ങനെ മാറാതെ നിൽക്കാനുള്ള കാരണം. അപ്പോൾ ഈ കഫം തൊണ്ടയിൽ വരുമ്പോൾ അതൊന്ന് ചുമച്ച് കളയാനായി ഇങ്ങനെ ചെയ്തു കഴിയുമ്പോൾ ഈ ചുമ വീണ്ടും കൂടുകയും വോക്കൽ ഫോൾഡിന് കൂടുതൽ ആഘാതം സംഭവിക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ചുമ പെട്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ ആ സമയത്ത് ചെറിയ ചൂടുള്ള വെള്ളം കുടിക്കാം. അതുപോലെ അനാവശ്യമായി കാപ്പി കുടിക്കുന്നതും ഒഴിവാക്കുക. പിന്നെ എരിവുള്ള വളരെ ചൂടുള്ള ഭക്ഷണ സാധനങ്ങളും കഴിക്കുന്നതൊന്ന് നിർത്തിവെച്ചാൽ ഇത്തരം ചുമയ്ക്കും തൊണ്ടയിലെ ഒച്ചയടപ്പിനും വേഗം പരിഹാരം കിട്ടും.